Hello students, welcome to another video of Basic Mechanical Engineering. Here video il namalku deal cheyanadu power transmission ennoru portion aanu. Methods of power transmission. Oru shaft il ninnu mattoru shaft ilekke power transmit cheyanulla methods aanu namalku ivide padikkanulladu. Mechanical power can be transmitted from one shaft to another by following methods. So ivide ayidu oru shaft il ninnu mattoru shaft ilekke power transmit cheyanattulla मेथड्स लिस्ट आउट आदि बेल्ट ड्राइव रोप ड्राइव चेन ड्राइव एंड गियर ड्राइव दि शाफ्ट फ्रॉम विच पावर इज ट्रांसमिटेड इज कॉल्ड ड्राइवर शाफ्ट एंड शाफ्ट टू विच पावर इज ट्रांसमिटेड इज कॉल्ड ड्रिवन शाफ्ट ऐसी शाफ्ट पावर ट्रांसमिट शाफ्ट ड्राइवर शाफ्ट ऐसी शाफ्ट पावर एर आफ्ट ड्रिवन शाफ्ट The choice of type of drive for power transmission depends on many factors. So, नमल नेहरते बरान्या नाले methods अंडर, अदाये द belt drive, rope drive, chain drive, gear drive. इधल एधु method आणा नमल use यू नदर, इन्नो लदिने affect यू ना factors इवडे list out यू द अंडर. आदि ते द distance between shaft, amount of power to be transmitted, speed ratio of shaft, accuracy required. So, ई പറയുന്ന നാല് ഫാക്ടേഴ്സ് നെ ബേസ് ചെയ്തിട്ടാണ് ഏത് ടൈപ്പ് പവർ ട്രാൻസ്മിഷൻ മെത്തേഡ് ആണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഫസ്റ്റ് വൺ ബെൽറ്റ് ഡ്രൈവ്. ഈ കാണുന്നതാണ് ബെൽറ്റ് ഡ്രൈവ്. ഇതിൽ നിങ്ങൾക്ക് പുള്ളി കാണാനായിട്ട് സാധിക്കും. ഇതാണ് പുള്ളീസ്. ഈ ഒരു രണ്ട് പുള്ളികളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ബെൽറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിൽ രണ്ട് ഷാഫ്റ്റുകൾക്കിടയിൽ ബെൽറ്റ് ഉപയോഗിച്ച് പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനെയാണ് ബെൽറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. A belt is a thin, inextensible band made of leather, rubber, steel, canvas, or ballet. So, ee parayunna materials ubayogichana belt nammal manufacture cheyyunnathu. Belts are used to transmit power between two parallel shafts which are at a considerable distance apart. So, long distance ilulla parallel shaftukalkkidayil power transmit cheyyan vendiyana belt nammal use cheyyunnathu. Belts are made endless to run over the pulleys mounted on the shaft. सो बेल्ट उपयोगी पवर ट्रांसमिट पुलिकूड़ी यूस फ्रिक्शन बिटवीन बेल्ट एंड पुली इज रेस्पॉन्सिबल फॉर ट्रांसमिटिंग पवर फ्रॉम वन पुली टू अदर सो पुलिक्कुम बेल्टिनिडयिलुल्ल फ्रिक्शन उपयोगी ईयर बेल्ट ड्राइविल पवर ट्रांसमिट इट्स ए फ्रिक्शन ड्राइव सो ईयर पॉइंट नम्मल ऑलरेडी परंजदान अदायद बेल्टिनुम पुलिक्किडयिलुल्ल फ्रिक्शन उपयोगी पुलिकल्क्किडयिल बेल्ट पवर ट्रांसमिट It's not a positive drive since there is always some possibility of slipping between belt and the pulley. So beltinum pulley kedayil slipping occur cheyanulla sadhyatha ulladukondu amount of power transmitted depends on. So ee oru belt drive upayogichu transmit cheyuna power inde amount ennullathu ee parayna factors ne bendappetta varunnathu. Aadithathu velocity of belt, tension with which the belt is placed under the pulleys, the arc of contact between belt and the smaller pulley. इन नमुक डील बेल्ट टाइप्स आदि फ्लैट बेल्ट सो ईर फिगर श्रद्धि इवे रु पुलिकल्क्किडयिल बेल्ट निणानु साधिक्कुम ईयर बेल्ट सर्फस् पुलियट कॉन्टाक्ट सर्फस् फ्लैट सो ई रील बेल्ट नाम फ्लैट बेल्ट फ्लैट बेल्ट आर रण ऑन फ्लैट पुलिस फ्लैट बेल्ट उपयोग पुलिकल फ्लैट ईयर फिगर श्रद्धि मवे पुलि का साधी അതിന്റെ സർഫസും ഫ്ലാറ്റ് ആണ് സോ ഫ്ലാറ്റ് ബെൽറ്റുകൾ ഉപയോഗിക്കുന്നത് ഫ്ലാറ്റ് പുള്ളീസിലായിരിക്കും ദേ ആർ യൂസ്ഡ് ഇൻ സോ മിൽസ് കൺവേയേഴ്സ് ഇലക്ട്രിക്കൽ ജനറേറ്റേഴ്സ് എക്സെട്രാ സോ ഈ പറയുന്ന മേഖലകളിലാണ് ഫ്ലാറ്റ് ബെൽറ്റ് പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് യൂസ്ഡ് ഫോർ മോഡറേറ്റ് എമൗണ്ട് ഓഫ് പവർ ട്രാൻസ്ഫർ സോ മോഡറേറ്റ് ആയിട്ടുള്ള പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഫ്ലാറ്റ് ബെൽറ്റ് പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് ഇനി നമുക്ക് ഫ്ലാറ്റ് ബെൽറ്റിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ള നോക്കാം സിമ്പിൾ ഇൻ കൺസ്ട്രക്ഷൻ സ്മൂത്ത് ഓപ്പറേഷൻ ലോ മെയിൻ്റനൻസ് ആൻഡ് ലോങ് ലൈഫ് ഫ്ലെക്സിബിൾ നെക്സ്റ്റ് നമുക്ക് ഫ്ലാറ്റ് ബെൽറ്റിന്റെ ഡിസ്അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ള നോക്കാം ഫസ്റ്റ് വൺ നോൺ പോസിറ്റീവ് ഡ്രൈവ് ലെസ് എഫിഷ്യൻറ്റ് നോട്ട് സ്യൂട്ടബിൾ ഫോർ ഷോർട്ട് ഡിസ്റ്റൻസസ് സോ ഇത്രയുമാണ് ഫ്ലാറ്റ് ബെൽറ്റിന്റെ പ്രധാനമായിട്ടുള്ള ഡിസ്അഡ്വാൻറ്റേജസ് ഇനി നമുക്ക് ഡീൽ ചെയ്യേണ്ടത് വി ബെൽറ്റിനെ പറ്റിയാണ് ഈ കാണുന്നതാണ് വി ബെൽറ്റ് ഇവിടെ പുള്ളി നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നേരത്തെ കണ്ടത് ഫ്ലാറ്റ് പുള്ളി ആയിരുന്നു ഇവിടെയായിട്ട് ഈ രീതിയിൽ ഒരു ഗ്രൂവ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഈ ഗ്രൂവിലൂടെയാണ് ഈ ഒരു ബെൽറ്റ് കടന്നു പോകുന്നത് ആ ഒരു ബെൽറ്റിന്റെ സർഫസ് ഈ രീതിയിൽ വി ഷേപ്പ് ആയിരിക്കും സോ ഇതുകൊണ്ടാണ് ഈ ഒരു ബെൽറ്റിനെ നമ്മൾ വി ബെൽറ്റ് എന്ന് പറയുന്നത് വി ബെൽറ്റ്സ് ഹാവ് ട്രപീസോയിഡൽ ക്രോസ് സെക്ഷൻ ആൻഡ് ദേ റൺ ഇൻ ദി വി ഗ്രൂവ്ഡ് പുള്ളീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു വി ബെൽറ്റിന് ഒരു ട്രപീസോയിഡൽ ക്രോസ് സെക്ഷൻ ആണ് അത് യൂസ് ചെയ്യുന്നത് വി ഗ്രൂവ്ഡ് പുള്ളീസിലാണ്
Multiple V belts are used when power to be transmitted is large for a single belt. ഒന്നിലധികം വി ബെൽറ്റുകൾ ലാർജ് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. വി ബെൽസ് ആർ യൂസ്ഡ് ഇൻ ഓട്ടോമോട്ടീവ്സ് ആൻഡ് ഇൻ അഗ്രികൾച്ചറൽ പർപ്പസസ്. ഇനി നമുക്ക് വി ബെൽറ്റിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ട്രാൻസ്മിറ്റ്സ് ഹയർ ടോർക്ക് ദാൻ ഫ്ലാറ്റ് ബെൽറ്റ്. ഫ്ലാറ്റ് ബെൽറ്റിനേക്കാൾ കൂടുതലായിട്ട് ടോർക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് വി ബെൽറ്റ് ഉപയോഗിച്ച് സാധിക്കും. സ്യൂട്ടബിൾ ഫോർ ഷോർട്ട് ഡിസ്റ്റൻസ്, ഈസിലി ഇൻസ്റ്റാൾഡ് ആൻഡ് റിമൂവ്ഡ്. സ്ലിപ്പ് ഈസ് നെഗ്ലിജിബിൾ, ഓപ്പറേഷൻ ഈസ് ക്വൈറ്റ് സ്യൂട്ടബിൾ ഫോർ ലാർജ് സ്പീഡ്സ്. ഇനി നമുക്ക് വി ബെൽറ്റിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നോട്ട് സ്യൂട്ടബിൾ ഫോർ ലാർജ് ഡിസ്റ്റൻസസ്, കോസ്റ്റ്ലി. വി ബെൽസ് കനോട്ട് ബി റിപ്പയേർഡ്, കൺസ്ട്രക്ഷൻ ഈസ് കോംപ്ലിക്കേറ്റഡ്. സോ ഇത്രയുമാണ് വി ബെൽറ്റിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ്. ഇനി നമുക്ക് ഈ ഒരു വി ബെൽറ്റും ഫ്ലാറ്റ് ബെൽറ്റും തമ്മിലുള്ള കമ്പാരിസൺ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഓൾറെഡി നമ്മൾ പറഞ്ഞ പോയിന്റുകൾ തന്നെയാണ്. ആദ്യത്തേത്, സ്യൂട്ടബിൾ ഫോർ ഷോർട്ട് ഡിസ്റ്റൻസ്. വി ബെൽറ്റ് എന്നുള്ളത് ഷോർട്ട് ഡിസ്റ്റൻസിനെ സ്യൂട്ടബിൾ ആണ്. അതേസമയം ലാർജ് ഡിസ്റ്റൻസിനാണ് ഫ്ലാറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നത്. സ്യൂട്ടബിൾ ഫോർ ലോങ്ങർ ഡിസ്റ്റൻസ്. ട്രിപ്പിസോഡൽ ക്രോസ് സെക്ഷൻ ആണ് വി ബെൽറ്റിന്. അതേസമയം റെക്ടാംഗുലർ സെക്ഷൻ ആണ് ഫ്ലാറ്റ് ബെൽറ്റിനത്. ഫ്രിക്ഷണൽ ഗ്രിപ്പ് ഈസ് മോർ ഇൻ കേസ് ഓഫ് വി ബെൽറ്റ്. അതേസമയം ഫ്ലാറ്റ് ബെൽറ്റിന് ഫ്രിക്ഷണൽ ഗ്രിപ്പ് ഈസ് ലെസ്. പവർ ട്രാൻസ്മിറ്റഡ് ഈസ് മോർ ഇൻ കേസ് ഓഫ് വി ബെൽറ്റ്, ബട്ട് പവർ ട്രാൻസ്മിറ്റഡ് ഈസ് ലെസ് ഇൻ കേസ് ഓഫ് ഫ്ലാറ്റ് ബെൽറ്റ്. വെലോസിറ്റി റേഷ്യോ ഈസ് ഹൈ ഇൻ കേസ് ഓഫ് വി ബെൽറ്റ്, but velocity ratio is low in case of flat belt. Occurrence of slip is seldom possible. അതായത് സ്ലിപ്പ് ഒക്കർ ചെയ്യാനുള്ള സാധ്യത വി ബെൽറ്റിൽ കുറവാണ്. അതേസമയം ഫ്ലാറ്റ് ബെൽറ്റിൽ സ്ലിപ്പ് ഒക്കേഴ്സ് ഈസിലി. സോ ഇത്രയുമാണ് വി ബെൽറ്റും ഫ്ലാറ്റ് ബെൽറ്റും തമ്മിലുള്ള കമ്പാരിസൺ. ഈ ഒരു പോയിന്റുകൾ കൂടി നോട്ട് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ബെൽറ്റ് ഡ്രൈവിൻ്റെ ക്ലാസിഫിക്കേഷൻസ് നോക്കാം. ആദ്യത്തേത് ഓപ്പൺ ബെൽറ്റ്. സോ ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, രണ്ട് പുള്ളികൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഡ്രൈവർ പുള്ളിയും മറ്റൊന്ന് ഡ്രിവൺ പുള്ളിയാണ്. ഇതിനിടയിൽ ഈ രീതിയിൽ ബെൽറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിനെയാണ് ഓപ്പൺ ബെൽറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഈ ഒരു ബെൽറ്റ് ഫ്ലാറ്റ് ബെൽറ്റോ വി ബെൽറ്റോ ആകാം. ഇവിടെ ഈ രീതിയിലാണെങ്കിൽ അതിനെയാണ് ഓപ്പൺ ബെൽറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ട്രാൻസ്മിറ്റ് പവർ വെൻ ദി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഷാഫ്റ്റ് ഈസ് ലാർജ്. ലാർജ് ഡിസ്റ്റൻസുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനാണ് ഓപ്പൺ ബെൽറ്റ് ഡ്രൈവ് യൂസ് ചെയ്യുന്നത്. ബോത്ത് ഷാഫ്റ്റ്സ് ആർ പാരലൽ. ഈ രണ്ട് ഷാഫ്റ്റുകളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെയായിട്ട് ഒരു ഷാഫ്റ്റ് ഉണ്ട്, ഇവിടെയായിട്ട് മറ്റൊരു ഷാഫ്റ്റ് ഉണ്ട്. ഈ രണ്ട് ഷാഫ്റ്റുകളും പാരലൽ ആയിരിക്കും. ബോത്ത് ഷാഫ്റ്റ്സ് റൊട്ടേറ്റ് ഇൻ ദി സെയിം ഡയറക്ഷൻ. ഇവിടെ രണ്ട് ഷാഫ്റ്റുകളും ഒരേ ഡയറക്ഷനിലായിരിക്കും റൊട്ടേറ്റ് ചെയ്യുക. വെൻ ദി ഡ്രൈവർ റൊട്ടേറ്റ്സ് ഇൻ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ, ലോവർ സൈഡ് ഓഫ് ദി ബെൽറ്റ് ഈസ് ടൈറ്റ് ആൻഡ് അപ്പർ സൈഡ് ഈസ് സ്ലാക്ക്. സോ ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇവിടെയായിട്ട് ഈ ഒരു ഡ്രൈവർ പുള്ളി റൊട്ടേറ്റ് ചെയ്യുന്നത് ക്ലോക്ക് വൈസ് ആണെന്ന് വിചാരിക്കുക. അതേപോലെ ഡ്രൈവർ പുള്ളിയും ക്ലോക്ക് വൈസ് ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബെൽറ്റിൻ്റെ താഴ്ഭാഗം ടൈറ്റ് ആയിട്ട് നിൽക്കും, അതേസമയം മേലെ ടെൻഷൻ കുറവായിരിക്കും. ഈ ടെൻഷൻ കുറവുള്ള സൈഡിനെയാണ് സ്ലാക്ക് സൈഡ് എന്ന് പറയുക. അതേസമയം ടെൻഷൻ കൂടിയ ഭാഗം ടൈറ്റ് സൈഡ് എന്ന് പറയുന്നു. അപ്പർ സൈഡ് ഓഫ് ദി ബെൽറ്റ് ഈസ് കോൾഡ് സ്ലാക്ക് സൈഡ്, ലോവർ സൈഡ് ഓഫ് ദി ബെൽറ്റ് ഈസ് കോൾഡ് ടൈറ്റ് സൈഡ്. ഈ രണ്ട് പോയിന്റുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി നമുക്ക് ഡീൽ ചെയ്യേണ്ടത് ക്രോസ് ബെൽറ്റ് ഡ്രൈവ് ആണ്. ഇവിടെ ഫിഗർ ശ്രദ്ധിക്കുക, ഇവിടെയായിട്ട് ഒരു ഡ്രൈവർ പുള്ളിയും ഡ്രിവൺ പുള്ളിയും കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ഒരു ബെൽറ്റ് നമ്മൾ ഈ രീതിയിൽ ക്രോസ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് ഡ്രൈവിനെയാണ് നമ്മൾ ക്രോസ് ബെൽറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഷാഫ്റ്റ്സ് ആർ പാരലൽ ആൻഡ് റൊട്ടേറ്റിംഗ് ഇൻ ദി ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഇവിടെ പാരലൽ ഷാഫ്റ്റുകളാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഡ്രൈവർ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഡ്രിവൺ പുള്ളി റൊട്ടേറ്റ് ചെയ്യുക. അറ്റ് ദി പോയിന്റ് വേർ ബെൽറ്റ് ക്രോസസ് ഇറ്റ് റബ്സ് എഗെയിൻസ്റ്റ് ഇറ്റ്സെൽഫ് ആൻഡ് വ്യൂസ്. അതായത് ഈ ഒരു പോയിന്റ് നോക്കുക, ഈ ഒരു പോയിന്റിൽ ഈ രണ്ട് ബെൽറ്റുകളും തമ്മിൽ റബ്ബ് ചെയ്യുന്നുണ്ട്. അത് വിയർ ആൻഡ് ഡിയറിന് കാരണമായിട്ട് മാറുന്നു. ദി ഡ്രൈവ് ഷുഡ് ഓപ്പറേറ്റ് അറ്റ് ലോ വെലോസിറ്റി. ഈ ഒരു ഡ്രൈവ് ഉപയോഗിക്കുന്ന സ്ഥലത്ത് ലോ വെലോസിറ്റി ആയിരിക്കണം വരേണ്ടത്. നെക്സ്റ്റ് വൺ റോപ്പ് ഡ്രൈവ്. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇവിടെയായിട്ട് രണ്ട് പുള്ളീസ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ രണ്ട് പുള്ളികൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് റോപ്പാണ്. അതായത് ബെൽറ്റ് അല്ല, ഈ രീതിയിലുള്ള റോപ്പാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഡ്രൈവിനെയാണ് നമ്മൾ റോപ്പ് ഡ്രൈവ് എന്ന് പറയുന്നത്. റോപ്പ് ഡ്രൈവ്സ് ആർ യൂസ്ഡ് ഫോർ ട്രാൻസ്മിഷൻ ഓഫ് ലാർജ് എമൗണ്ട് ഓഫ് പവർ ഓവർ ലോങ് ഡിസ്റ്റൻസസ്. ലോങ് ഡിസ്റ്റൻസുകളിൽ ലാർജ് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് റോപ്പ് ഡ്രൈവ് യൂസ് ചെയ്യുന്നത്. ഫോർ എ റോപ്പ് ഡ്രൈവ് ഗ്രൂ ആംഗിൾ ഓഫ് പുള്ളി ഈസ് യൂഷ്വലി 45 degrees. അതായത് ആ ഒരു പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന ഗ്രൂവിൻ്റെ ആംഗിളാണ് 45 degrees എന്നുള്ളത്. ഫൈബർ റോപ്സ് ആൻഡ് വയർ റോപ്സ് ആർ യൂസ്ഡ്. ഫൈബർ റോപ്സുകളും അതേപോലെ മെറ്റൽ വയർ ഉപയോഗിച്ചുള്ള റോപ്പുകളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആണ് ഇനി നോക്കേണ്ടത്. സ്മൂത്ത് ആൻഡ് സൈലൻറ്റ് ഓപ്പറേഷൻ, ലെസ് വെയ്റ്റ്, ലോങ്ങർ ലൈഫ്, എഫിഷ്യൻസി ഈസ് ഹൈ, മോർ റിലയബിൾ, ലോ കോസ്റ്റ്. ഇത്രയുമാണ് റോപ്പ് ഡ്രൈവിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ്.
ഇനി നമ്മൾക്ക് ഡീൽ ചെയ്യേണ്ടത് ചെയിൻ ഡ്രൈവ് ആണ്. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇവിടെയായിട്ട് രണ്ട് പുള്ളികൾ കാണാനായിട്ട് സാധിക്കും. ഈ പുള്ളികൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ചെയിൻ ഉപയോഗിച്ചാണ്. ഇത് നമ്മൾ സൈക്കിളുകളിലും അതേപോലെ ബൈക്കുകളിലും ഉപയോഗിക്കുന്ന പവർ ട്രാൻസ്മിഷൻ മെത്തേഡ് ആണ്. ഇതിനെയാണ് ചെയിൻ ഡ്രൈവ് എന്ന് പറയുന്നത്. ചെയിൻ ഡ്രൈവ് കൺസിസ്റ്റ് ഓഫ് ആൻ എൻഡ്ലെസ് ചെയിൻ റണ്ണിംഗ് ഓവർ സ്പെഷ്യൽ പ്രൊഫൈൽ ടൂത്ത് വീൽ കോൾഡ് സ്പ്രോക്കറ്റ്സ്. ഇവിടെ പുള്ളികൾ എന്നല്ല, പകരം സ്പ്രോക്കറ്റ്സ് എന്നാണ് ഇതിനെ വിളിക്കുക. അതായത് ഈ കാണുന്ന ഫിഗറിൽ ഈ കാണുന്നത് പുള്ളികളല്ല, പകരം അതിന് സ്പ്രോക്കറ്റ് എന്നാണ് പറയുക. രണ്ട് സ്പ്രോക്കറ്റുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനാണ് ചെയിൻ ഡ്രൈവ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വൺ ഓഫ് ദീസ് സ്പ്രോക്കറ്റ്സ് വിൽ ബി ദി ഡ്രൈവർ ആൻഡ് അതർ ഡ്രിവൺ. ഇതിൽ ഒരെണ്ണം ഡ്രൈവറും മറ്റൊന്ന് ഡ്രിവൺ ആയിരിക്കും. സ്മോളർ സ്പ്രോക്കറ്റ് ഈസ് കോൾഡ് പിനിയൻ ആൻഡ് ബിഗ്ഗർ വൺ ഈസ് കോൾഡ് വീൽ. ഈ സ്പ്രോക്കറ്റുകളിൽ ഏതാണ് വലുത് അതിനെയാണ് വീൽ എന്ന് വിളിക്കുക, ഏതാണ് ചെറുത് അതിനെ പിനിയൻ എന്നാണ് വിളിക്കുക. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആണ് നോക്കേണ്ടത്. ഇറ്റ് ഈസ് എ നോൺ സ്ലിപ്പ് ഡ്രൈവ്. ഇവിടെ ഈ ഒരു സ്പ്രോക്കറ്റിനും ചെയിനിടയിൽ സ്ലിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഇതൊരു നോൺ സ്ലിപ്പ് ഡ്രൈവ് ആണ്. വെരി ഹൈ എഫിഷ്യൻസി, ഓക്യുപൈസ് ലെസ് സ്പേസ്. ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കാം. ഹൈ കോസ്റ്റ്, മോർ വെയ്റ്റ്, നീഡ്സ് ആക്യുറേറ്റ് മൗണ്ടിങ്സ്, ലൂബ്രിക്കേഷൻ ഈസ് ക്രിട്ടിക്കൽ. സോ ഇത്രയുമാണ് ചെയിൻ ഡ്രൈവിൻ്റെ പ്രധാനപ്പെട്ട ഡിസഡ്വാൻറ്റേജസ്. ഇനി നമ്മൾക്ക് ഡീൽ ചെയ്യേണ്ടത് ഗിയർ ഡ്രൈവ് ആണ്. ഈ കാണുന്നതാണ് ഗിയേഴ്സ്. ഇവിടെ ഈ രീതിയിൽ ഗിയേഴ്സ് ഉപയോഗിച്ച് പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനെയാണ് ഗിയർ ഡ്രൈവ് എന്ന് പറയുന്നത്. എ ഗിയർ ഈസ് എ ടൂത്ത് വീൽ. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവിടെ രണ്ട് വീലുകൾ കാണാം. ഈ വീലുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഈ വീലുകളുടെ ഔട്ടർ പ്രൊഫൈലിലായിട്ട് നമ്മൾ ടീത്തുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ വീലുകളെ നമ്മൾ വിളിക്കുന്നതാണ് ടൂത്ത് വീൽ. എ വൺ ഗിയർ ഈസ് മൗണ്ടഡ് ഓൺ ഡ്രൈവിംഗ് ഷാഫ്റ്റ് ആൻഡ് അതർ വൺ ഓൺ ദി ഡ്രിവൺ ഷാഫ്റ്റ്. ദയർ ടീത്ത് മെഷിംഗ് വിത്ത് ഈച്ച് അതർ. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു ഗിയർ ഡ്രൈവിംഗ് ഷാഫ്റ്റിലും മറ്റൊന്ന് ഡ്രിവൺ ഷാഫ്റ്റിലാണ് വരിക. ഈ രണ്ട് വീലുകളിലുള്ള ടീത്തുകൾ തമ്മിൽ പരസ്പരം മെഷ് ചെയ്യുകയും അതുവഴി ഒരു ഷാഫ്റ്റിൽ നിന്ന് മറ്റൊരു ഷാഫ്റ്റിലേക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇറ്റ് ഈസ് എ പോസിറ്റീവ് ഡ്രൈവ്. അതായത് ഇവിടെ സ്ലിപ്പ് ഒക്കറിയുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതൊരു പോസിറ്റീവ് ഡ്രൈവ് ആണ്. ദി ആക്സിസ് ഓഫ് ദി ഷാഫ്റ്റ് മേ ബി പാരലൽ ഓർ നോൺ പാരലൽ. ഗിയർ ഡ്രൈവ് ഉപയോഗിച്ച് പാരലൽ ഷാഫ്റ്റുകൾക്കിടയിലും അതേപോലെ നോൺ പാരലൽ ഷാഫ്റ്റുകൾക്കിടയിലും പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. വെൻ ടു ഗിയേഴ്സ് ഓഫ് ഡിഫറെൻറ്റ് സൈസസ് മെഷ്, സ്മോളർ വൺ ഈസ് കോൾഡ് പിനിയൻ ആൻഡ് ലാർജർ വൺ ഈസ് കോൾഡ് ഗിയർ. അതായത് രണ്ട് ഡിഫറെൻറ്റ് സൈസുകളുള്ള ഗിയറുകൾ തമ്മിൽ മെഷ് ചെയ്യുകയാണെങ്കിൽ ഏത് ഗിയറാണോ ചെറുത് അതിനെ പിനിയൻ എന്നും ഏതാണോ വലുത് അതിനെ ഗിയർ എന്നുമാണ് വിളിക്കുക. വെൻ പിനിയൻ ഈസ് ദി ഡ്രൈവർ, ഔട്ട്പുട്ട് സ്പീഡ് ഡിക്രീസസ് ആൻഡ് ടോർക്ക് ഇൻക്രീസസ്. അതായത് ഡ്രൈവർ ഷാഫ്റ്റിൽ, അതായത് പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഷാഫ്റ്റിൽ സ്മോളർ ഗിയർ അതായത് പിനിയൻ ആണെങ്കിൽ ഔട്ടർ ഷാഫ്റ്റിലേക്ക് എത്തുമ്പോഴേക്കും സ്പീഡ് ഡിക്രീസ് ചെയ്യപ്പെടുകയും ടോർക്ക് ഇൻക്രീസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. വെൻ ദി ഗിയർ ഈസ് ദി ഡ്രൈവർ, ഔട്ട്പുട്ട് സ്പീഡ് ഇൻക്രീസസ് ആൻഡ് ടോർക്ക് ഡിക്രീസസ്. അതായത് ഡ്രൈവർ ഷാഫ്റ്റിൽ വലിയ ഗിയറും ഡ്രിവൻ ഷാഫ്റ്റിൽ സ്മോളർ ഗിയറും ആണെങ്കിൽ സ്മോളർ ഗിയറിലേക്ക് പവർ എത്തുമ്പോഴേക്കും അതിൻ്റെ സ്പീഡ് ഇൻക്രീസ് ചെയ്യപ്പെടുകയും ടോർക്ക് ഡിക്രീസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. സോ ഈ ഒരു പോയിന്റുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ഗിയർ ഡ്രൈവിൻ്റെ പ്രധാനപ്പെട്ട ടൈപ്സുകൾ നോക്കാം. ആദ്യത്തേത് സ്പർ ഗിയർ. ഈ കാണുന്ന രീതിയിലുള്ള ഗിയറിനെയാണ് സ്പർ ഗിയർ എന്ന് പറയാം. സ്പർ ഗിയേഴ്സ് ആർ ദോസ് വിച്ച് ഹാവ് ടീത്ത് കട്ട് പാരലൽ ടു ആക്സിസ് ഓഫ് ഷാഫ്റ്റ്. അതായത് ഈ ഒരു ഹോളിൻ്റെ നടുവിലൂടെയാണ് ആക്സിസ് കടന്നു പോവുക. ആ ആക്സിസിന് പാരലായിട്ടാണ് ടീത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് ഗിയറിനെയാണ് സ്പർ ഗിയർ എന്ന് പറയുന്നത്. സ്പർ ഗിയേഴ്സ് ആർ യൂസ്ഡ് ടു ട്രാൻസ്മിറ്റ് പവർ ബിറ്റ്വീൻ പാരലൽ ഷാഫ്റ്റ്. പാരലൽ ഷാഫ്റ്റുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സ്പർ ഗിയർ യൂസ് ചെയ്യുന്നത്. ദേ ആർ യൂസ്ഡ് ഇൻ ഹൈ സ്പീഡ് ആൻഡ് ഹൈ ലോഡ് ആപ്ലിക്കേഷൻസ്. ഇത് പ്രധാനമായും ഹൈ സ്പീഡ് ഹൈ ലോഡ് ആപ്ലിക്കേഷൻസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് വാണ് ഹെലിക്കൽ ഗിയർ. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ നേരത്തെ കണ്ട സ്പർ ഗിയർ പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഷാഫ്റ്റിന് ഇൻക്ലൈൻഡ് ആയിട്ട് അതായത് ഈ ഒരു പ്രൊഫൈലിലാണ് ഹെലിക്കൽ ഗിയറിൽ ടീത്ത് കട്ട് ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിനെയാണ് ഹെലിക്കൽ ഫോം എന്ന് പറയുന്നത്. ഇൻ ഹെലിക്കൽ ഗിയർ ടീത്ത് കട്ട് ഓൺ ദി പെരിഫറി ആർ ഓഫ് ഹെലിക്കൽ സ്ക്രൂ ഫോം. സോ നമ്മൾ പറഞ്ഞതാണ് ഇതിൽ ടീത്ത് കട്ട് ചെയ്യുന്നത് ഒരു ഹെലിക്കൽ സ്ക്രൂ ഫോമിലാണ്. ഈ ഒരു ഗിയറിനെയാണ് നമ്മൾ ഹെലിക്കൽ ഗിയർ എന്ന് പറയുന്നത്. ഹെലിക്കൽ ടൂത്ത് ഈസ് ഇൻക്ലൈൻഡ് അറ്റ് ആൻ ആംഗിൾ ടു ദി ആക്സിസ് ഓഫ് ഷാഫ്റ്റ്. ഷാഫ്റ്റിന് ഇൻക്ലൈൻഡ് ആയിട്ട് ഈ ഒരു രീതിയിലാണ് ഹെലിക്കൽ ഗിയറിൽ ടീത്ത് കട്ട് ചെയ്യുന്നത്. ഹെലിക്കൽ ഗിയേഴ്സ് ആർ യൂസ്ഡ് ടു ട്രാൻസ്മിറ്റ് പവർ ബിറ്റ്വീൻ പാരലൽ ഷാഫ്റ്റ്. സ്പർ ഗിയർ പോലെ തന്നെ ഹെലിക്കൽ ഗിയറും പാരലൽ ഷാഫ്റ്റുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. ദി ടു ഷാഫ്റ്റ്സ് റൊട്ടേറ്റ് ഇൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഇവിടെയും രണ്ട് ഷാഫ്റ്റുകൾ റൊട്ടേറ്റ് ചെയ്യുന്നത് അതായത് ഡ്രൈവർ ഷാഫ്റ്റും ഡ്രിവൺ ഷാഫ്റ്റും റൊട്ടേറ്റ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ദേ ഹവ് ഹയർ
ലോഡ് ക്യാരിയിങ് കപ്പാസിറ്റി സ്പർ ഗിയറിനേക്കാളും കൂടുതൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ലോഡ് ക്യാരി ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഹെലിക്കൽ ഗിയറിനാണ്. ദേ ഓപ്പറേറ്റ് സ്മൂത്തർ ആൻഡ് ക്വയറ്റർ ദാൻ സ്പർ ഗിയർ. സ്പർ ഗിയറിനേക്കാളും സ്മൂത്തറും ക്വയറ്ററുമാണ് ഹെലിക്കൽ ഗിയറിൻ്റെ ഓപ്പറേഷൻ. നെക്സ്റ്റ് വൺ ബിവൽ ഗിയർ. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇതാണ് ബിവൽ ഗിയർ. ബിവൽ ഗിയേഴ്സ് ആർ യൂസ്ഡ് ടു കണക്ട് ടു നോൺ പാരലൽ ഷാഫ്റ്റ് വിത്ത് ഇന്റർസെക്റ്റിംഗ് ആക്സസ്. ഇന്റർസെക്റ്റിംഗ് ആക്സസുകളുള്ള നോൺ പാരലൽ ഷാഫ്റ്റുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ബിവൽ ഗിയർ യൂസ് ചെയ്യുന്നത്. ടീത്ത് ഓഫ് ദീസ് ഗിയേഴ്സ് ആർ ഫോംഡ് ഓൺ എ കോണിക്കൽ സർഫസ്. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു കോണിക്കൽ സർഫസ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കോണിക്കൽ സർഫസിലാണ് നമ്മൾ ടീത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ദീസ് ഗിയേഴ്സ് ആർ യൂസ്ഡ് ടു ട്രാൻസ്മിറ്റ് പവർ ബിറ്റ്വീൻ ടു ഷാഫ്റ്റ്സ് അറ്റ് ആൻ ആംഗിൾ. ജനറലി ദി ഷാഫ്റ്റ്സ് ആർ അറ്റ് റൈറ്റ് ആംഗിൾസ്. സോ ആദ്യം പറഞ്ഞ സെയിം പോയിന്റ് തന്നെയാണ്, അതായത് നോൺ പാരലൽ ഷാഫ്റ്റുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ബെവൽ ഗിയർ യൂസ് ചെയ്യുന്നത്. പ്രധാനമായും 90 ഡിഗ്രിയിലുള്ള പവർ ട്രാൻസ്മിഷന് വേണ്ടിയാണ് ബെവൽ ഗിയർ ഉപയോഗിക്കുന്നത്. ദേ ആർ യൂസ്ഡ് ടു സ്ലോ സ്പീഡ് ആപ്ലിക്കേഷൻസ്. സ്ലോ സ്പീഡ് ആപ്ലിക്കേഷൻസിന് വേണ്ടിയാണ് ബെവൽ ഗിയർ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ വോം ഗിയർ. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇതാണ് വോം ഗിയർ. ഇതിൻ്റെ രണ്ട് പാർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ മേലെയായിട്ട് കാണുന്നതാണ് വോം, ഇതിന് താഴെയുള്ളതാണ് വോം ഗിയർ. വോം ഗിയേഴ്സ് ആർ യൂസ്ഡ് ഫോർ പവർ ട്രാൻസ്മിഷൻ ബിറ്റ്വീൻ നോൺ ഇന്റർസെക്റ്റിംഗ് ഷാഫ്റ്റ്സ് ദാറ്റ് ആർ ജനറലി അറ്റ് റൈറ്റ് ആംഗിൾസ് ടു ഈച്ച് അതർ. അതായത് ഇന്റർസെക്റ്റ് ചെയ്യാത്ത ഷാഫ്റ്റുകൾക്കിടയിൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വോം ഗിയർ യൂസ് ചെയ്യുന്നത്. വോം ഗിയറിംഗ് കൺസിസ്റ്റ് ഓഫ് വോം ആൻഡ് വോം വീൽ. ഇതിൽ നിങ്ങൾക്ക് കാണാം, ഈ മേലെ കാണുന്ന ഭാഗമാണ് വോം, അതിന് താഴെയായിട്ട് ഈ കാണുന്നതാണ് വോം വീൽ. വോം ഈസ് എ ത്രെഡഡ് സ്ക്രൂ ആൻഡ് ഈസ് യൂസ്ഡ് ആസ് ദി ഡ്രൈവർ. ഇതിൽ ഈ കാണുന്ന വോമാണ് ഡ്രൈവർ ഷാഫ്റ്റ്, അതേസമയം ഈ താഴെ കാണുന്ന വോം വീലാണ് ഡ്രിവൺ. തിരിച്ച്, അതായത് വോം വീലിൽ നിന്നും വോമിലേക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല, വോമിൽ നിന്നും വോം ഗിയറിൽ അല്ലെങ്കിൽ വോം വീലിലേക്ക് മാത്രമേ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വോം വീൽ ഈസ് എ ടൂത്ത്ഡ് വീൽ. നിങ്ങൾ കാണാം ഈ വോം വീൽ ഒരു ടൂത്ത്ഡ് വീലാണ്, അതായത് ഗിയറാണ്. ടീത്ത് ഓഫ് ദി വോം വീൽ റിമെയിൻ എൻഗേജ്ഡ് വിത്ത് ദി ത്രെഡ്സ് ഓഫ് ദി വോം. മേലെയായിട്ട് വോം കാണാം, വോമിൽ നിങ്ങൾക്ക് ത്രെഡുകൾ കാണാനായിട്ട് സാധിക്കും. ഈ ത്രെഡായിട്ടാണ് ഇതിന് താഴെയുള്ള വോം വീലിലെ ഗിയർ മെഷ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ റാക്ക് ആൻഡ് പിനിയൻ. ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക, ഇതിൽ ഒരു ഗിയർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, അതിന് താഴെയായിട്ട് ഈ കാണുന്നതാണ് റാക്ക്. ഇവിടെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ഒരു റാക്ക് നമ്മൾ ഈ ഒരു ഡയറക്ഷനിലോ അല്ലെങ്കിൽ ഈ ഒരു ഡയറക്ഷനിലോ പുൾ ചെയ്യുകയാണെങ്കിൽ അതിന് മേലെയുള്ള പിനിയൻ ഗിയർ റൊട്ടേറ്റ് ചെയ്യും. സോ റാക്കിൻ്റെ ലീനിയർ ആയിട്ടുള്ള മോഷനെ ഗിയർ റൊട്ടേഷനായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഇനി ഈ ഒരു ഗിയർ നമ്മൾ റൊട്ടേറ്റ് ചെയ്താൽ ഈ ഒരു റാക്ക് ഈ ഒരു ഡയറക്ഷനിലോ അല്ലെങ്കിൽ ഈ ഒരു ഡയറക്ഷനിലോ മൂവ് ചെയ്യും. സോ ഈ രീതിയിൽ ലിനിയർ മോഷനെ റൊട്ടേഷണൽ മോഷനായിട്ട് കൺവേർട്ട് ചെയ്യാനും റൊട്ടേഷണൽ മോഷനെ ലിനിയർ മോഷനായിട്ട് കൺവേർട്ട് ചെയ്യാനുമാണ് റാക്ക് ആൻഡ് പിനിയൻ യൂസ് ചെയ്യുന്നത്. റാക്ക് ആൻഡ് പിനിയൻ ഗിയേഴ്സ് ആർ യൂസ്ഡ് ടു കൺവേർട്ട് റൊട്ടേഷൻ ഇൻ ടു ലിനിയർ മോഷൻ ഓർ വൈസ് വേഴ്സ.